അടിപൊളി കല്യാണ ചോറും ചട്ടിച്ചോറൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്. എവിടെയാണെന്നല്ലേ? ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? വെൽക്കം ടു മല്ലി ഫുഡ് സ്റ്റോറീസ്. ഞാൻ ഇത്തവണ വയനാട്ടിൽ പോയ സമയത്ത് ട്രൈ ചെയ്തൊരു സ്പോട്ടാട്ടോ. ഇത്തവണ മാത്രമല്ല, ലാസ്റ്റ് ടൈം പോയിട്ടുണ്ടായിരുന്നു, അടിപൊളി ഫുഡ് സ്പോട്ടാണ്. അപ്പം മെനു നോക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം കല്യാണ ചോറ് ഓർഡർ ചെയ്തു. അതിലാവുമ്പോൾ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതും നല്ല ചമ്മന്തിയും അതിൻ്റെ കൂടെ ജലേബിയും പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കല്യാണ ചോറ് എന്നുള്ള പേര് വരാൻ കാരണം എന്തറിയോ? കല്യാണ തലേന്ന് നല്ല നെയ്ച്ചോറും ബീഫ് വരട്ടിയതും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഒരു സാലഡും നല്ല ബീറ്റ്റൂട്ടിൻ്റെ ഒരു കുറച്ച് മധുരമുള്ള അച്ചാറ്. ഈ മധുരമുള്ള അച്ചാറല്ലേ ബിരിയാണിൻ്റെ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ എത്ര വർഷം ആയിക്കഴിഞ്ഞാലും ഇവരുടെ ഫുഡിൻ്റെ ടേസ്റ്റ് ഒരേപോലെയാണ്. ഒരിക്കലും കുറ്റം പറയാനും പറ്റില്ല കേട്ടോ, കാരണം നല്ല ക്വാളിറ്റിയിലാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവരുടെ പുതിയ ബ്രാഞ്ച് തുടങ്ങി അവിടെ കേട്ടോ ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഐറ്റംസ് കുറച്ച് ട്രൈ ചെയ്ത് നോക്കി. സൂപ്പ് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെങ്കിലും ഞാൻ കുറച്ച് നെയ്ച്ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് ക്രീം ഓഫ് ചിക്കൻ ആൻഡ് മഷ്റൂം സൂപ്പാണ്. എനിക്ക് പൊതുവേ ക്രീം സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പല സ്ഥലത്തുനിന്നും ഫ്ലോപ്പ് ആവാറുണ്ട്. പിന്നെ ഒരു ഗ്രിൽ ചിക്കൻ സാലഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാലഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കംപ്ലീറ്റ് ലെറ്റ്യൂസൊക്കെ ആയിട്ട്. പിന്നെ ഒരു തായ് ഗ്രിൽ ചിക്കൻ, തായ് ഗ്രിൽ ചിക്കൻ. പിന്നെ ഇതായിരുന്നു സ്റ്റാർ ഓഫ് ദ ഡേ, ടർക്കിഷ് ബീഫ് പൊറോട്ട. ഒരു ഫ്യൂഷൻ ഡിഷാണ് കേട്ടോ, നമ്മൾ കേരള പൊറോട്ടേൻ്റെ ഉള്ളിൽ ബീഫ് സ്റ്റഫ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു സൈഡിൽ എഗ്ഗാണ് ചെയ്തിരിക്കുന്നത്, ഒരു സൈഡിൽ ബീഫാണ്. അതിൻ്റെ കൂടെ നല്ല സ്പൈസി മയോൻ്റെ ഡിപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്ത് ചെയ്യുക, ഇങ്ങനെ റോൾ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ആ ഡിപ്പിൻ്റെ കൂടെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പൊറോട്ടേൻ്റെ ക്രഞ്ചി ഫീലില്ലേ, അതും പിന്നെ ആ ഒരു ബീഫ് മിൻസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്, കാരണം ഓവർ സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാണെങ്കിലും ഈവൻ നിങ്ങൾ ലഞ്ചിനെല്ലാം അവിടെ എത്തുന്ന ചായക്കൊക്കെ എത്തണേ ചായൻ്റെ ഒരു സ്നാക്കായിട്ടും ഇത് കഴിക്കാൻ പറ്റും. ഞാൻ പൊതുവേ ഒരു പൊറോട്ട ലവറാണ്, അതായത് നല്ല അടിച്ച പൊറോട്ടയാണ് എനിക്കിഷ്ടമാണ്, അല്ലാതെ ഇങ്ങനെ കുറേ സ്നാക്സ് ബീഫ്സ് അങ്ങനെയൊന്നും വലിയ ഇഷ്ടമല്ല. പക്ഷേ നമ്മൾ ടർക്കിഷ് പൊറോട്ട കലക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ ആണ്. വേറെ എവിടെയെങ്കിലും ഇങ്ങനെ സെർവ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ ഏതായാലും ഇത് ഫസ്റ്റ് ടൈം ആട്ടോ കഴിക്കുന്നത്. ഈ മുത്തബക്കിൻ്റെ ഒക്കെ ഒരു വേറെ വേർഷനാണ്. പിന്നെ ഞങ്ങളെ വീട്ടിലൊരു പൊറോട്ട കൊതിനുണ്ട്, ബാക്കി എന്ത് ഫുഡ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊറോട്ട എന്ന് കേട്ടാൽ യാ യമ്മി യമ്മി എന്ന് പറയും. എന്താണോ ഇത്ര പൊറോട്ട ഇഷ്ടം എന്ന് എനിക്കറിയില്ല, ഏതായാലും അവനും നല്ലോണം ഇഷ്ടമായി ടർക്കിഷ് പൊറോട്ട. പിന്നെ ഒരു പെരി പെരി ചിക്കൻ വിങ്സ് പറഞ്ഞു. വിങ്സിൻ്റെ പല ഫ്ലേവേഴ്സ് ഉണ്ട്, ഞങ്ങൾക്ക് സ്പൈസി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പെരി പെരി ട്രൈ ചെയ്തത്. ഏതായാലും കലക്കിയിട്ടുണ്ട്. ക്ലിപ്പൊക്കെ ഇട്ടിട്ട് പെരി പെരി വിങ്സ് കഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ പല്ലിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പെർഫെക്റ്റ് സ്റ്റൈൽ ഓഫ് ഈറ്റിംഗ് ചിക്കൻ വിങ്സ് അതാട്ടോ, ഇങ്ങനെ ഇങ്ങനെ കുത്തിപ്പിടിച്ച് താഴേക്ക് അതിൻ്റെ ഫ്ലഷൊക്കെ ആക്കി ഇത് ഇതേപോലെ കഴിച്ചിട്ട് ക്ലീൻ ആയിട്ടുള്ള ബോൺസ് കിട്ടും. ഞാനിങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഹസ്ബൻഡ് എപ്പോഴും ഇങ്ങനെ ആട്ടോ കഴിക്കാറ്. അപ്പോൾ ടർക്കിഷ് പൊറോട്ടയിൽ പിന്നെയും കൈയിടുന്നുണ്ട്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണ്ടേ? ഞാൻ ആദ്യം അവിടെ ബ്രൗണി ആയിരുന്നു ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ചീസ് കേക്ക്. പിന്നെ കുനാഫ കണ്ടപ്പോൾ പിന്നെ ഈ ഒരു പ്ലേറ്റിൽ സെർവ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് പിന്നെ ഇത് ട്രൈ ചെയ്യാം. കാരണം ഇങ്ങനെയാട്ടോ മിഡിൽ ഈസ്റ്റിലൊക്കെ സെർവ് ചെയ്യുന്ന മാത്രമല്ല ഈ പ്ലേറ്റിൽ തന്നെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ പ്ലേറ്റ് തൊടാൻ പാടില്ല, പ്ലേറ്റ് നല്ല ചൂടുണ്ടാവും. ഇത് ക്രീം ചീസ് കുനാഫ ആയിരുന്നു. കുനാഫിൻ്റെ ടെക്സ്ചറൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. കഴിക്കുമ്പോഴാണെങ്കിൽ ആ ക്രീം ചീസ് കുറച്ചും കൂടി മെൽട്ടായാലും പെർഫെക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നി. ഏതായാലും നമ്മൾ മിഡിൽ ഈസ്റ്റിനൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ഷുഗർ സിറപ്പിൻ്റെ ടേസ്റ്റും അതിൻ്റെ കൂടെ ആ ഒരു ക്രഞ്ചി ഫീലൊക്കെ ആയിട്ട് അത് പെർഫെക്റ്റ് ആയിരുന്നു. മോൾക്ക് നല്ലോണം ഇഷ്ടമായി, മോൾ പിന്നെ കുനാഫ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര റിവ്യൂ ഒക്കെ പറയലാണ് കേട്ടോ, എന്നെ കോപ്പി അടിക്കുന്നതാണ് സംഭവം. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അവിടെ ബ്രൗണീസും ജാപ്പനീസ് ചീസ് കേക്കും അതേപോലെ കപ്പ് കേക്ക്സും അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. പക്ഷേ അതൊന്നും കഴിക്കാൻ വയറ സ്ഥലയില്ല. അത് മാത്രമല്ല, ഇവർക്ക് പുറത്ത് ഒരു ചായൻ്റെ സ്പെഷ്യൽ കൗണ്ടർ തന്നെ ഉണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ചായ മാത്രം കുടിക്കേണ്ടതെങ്കിൽ പുറത്തുനിന്ന് ജസ്റ്റ് ഒരു ടേക്ക് അവേ പോലെ അവിടെ നിന്ന് കുടിച്ചൊക്കെ പോയാൽ മതി. എവിടെയാണെന്നല്ലേ, നമ്മൾ വയനാട് ചുരം കയറി കഴിഞ്ഞുള്ളത് ആ താങ്ക് യു ബോർഡില്ലേ, അത് കഴിഞ്ഞ പാട് റൈറ്റ് സൈഡിലാണ് വിൽട്ടൺ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി വിൽട്ടണിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബത്തേരി വരെ പോകേണ്ട ആവശ്യമില്ല. താമരശ്ശേരി ചുരം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിൽട്ടണിൽ ഫുഡും കഴിക്കാം, നല്ല നീറ്റായിട്ടുള്ള വാഷ്റൂം ഉണ്ട് കേട്ടോ, അതാണ് എനിക്ക് മെയിൻ. അപ്പോൾ ഇതേപോലത്തെ ഫുഡ് വീഡിയോസിന് ഓൾവേസ് ഫോളോ മല്ലി ഫുഡ് സ്റ്റോറീസ്.